അവൻ അവളെ ഒന്ന് നോക്കി. ചുവന്നു തുടുത്ത ആ കവളിൽ നിന്നും രക്തം തൊട്ടെടുക്കാം. അവൻ നോക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് മുഖം കൈകൾ കൊണ്ട് പൊത്തി. അവൻ ചിരിയോടെ എന്നാ ഒരുതരം വിറയലോടെ ടോപ്പ് നീക്കി. അവൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നു. പക്ഷേ ഉള്ളിലെ ആഗ്രഹം അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കൈ ഉയരും തോറും കണ്ണുകളുടെ തിളക്കവും വർദ്ധിച്ചു. വെളുത്ത നിറം ദൃശ്യമായതും അവൻ്റെ ഉടലൊന്ന് വിറച്ചു. സ്വർണ്ണ രോമക്കൊടികൾ അവനെ എതിരേൽക്കാൻ എന്നോണം എണീറ്റ് നിൽക്കുന്നു. ബെല്ലിയറിങ്ങിട്ട ഭാഗം ചുവന്നു കിടക്കുന്നു. അവൻ ആർദ്രമായി ഒന്ന് തഴുകി. നച്ചു, വേദനയുണ്ടോടാ? അവൾ മെല്ലെ മൂളി. അവൻ്റെ കൈകൾ മെല്ലെ തഴുകി. അവൻ മെല്ലെ അവിടെ ഊതി. അവളുടെ ശരീരം കോരിത്തരിച്ചു. അവൻ്റെ ശ്വാസം അവൾക്ക് വല്ലാത്തൊരനുഭവം നൽകി. അവൾ മുഖത്ത് മറച്ച കൈകൾ മാറ്റി. കണ്ണുകൾ അടച്ച് ആ ശ്വാസം ഹൃദയത്തിലേക്ക് കാത്തുവച്ചു. അവളുടെ സ്വർണ്ണ രോമങ്ങളിൽ മെല്ലെ വിരൽ ചുറ്റിച്ചുകൊണ്ട് അവൻ ബെല്ലി റിങ്ങിൽ തട്ടാതെ ഉമ്മ വച്ചു. അവളുടെ അര ഉയർന്നു. ഒപ്പം ദേവേട്ടാ എന്നൊരു നേർത്ത ശബ്ദവും. അവൻ്റെ വികാരത്തെ ഉണർത്താൻ തക്കത്തിലായിരുന്നു അവളുടെ ആ നേർത്ത ശബ്ദം. അവൻ മെല്ലെ നാവുകൊണ്ട് ഒഴിയാൻ തുടങ്ങി. അതോടെ അവളുടെ വിറയൽ കൂടി. അവൻ്റെ കൈകൾ അരയിൽ ഒഴുകി സ്വർണ്ണ രോമങ്ങളെ തഴുകി നടന്നു. അവൻ്റെ കൈകൾ അല്പം താഴേക്ക് നീങ്ങി. ദേവേട്ടാ, ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു അവൾ. അവൻ്റെ ചുണ്ടുകൾ പതിയുന്നിടം മുഴുവൻ അവൾക്ക് മറ്റേതോ ഒരു സുഖം പകർന്നു. അവൻ്റെ ചുണ്ടുകൾ ചുഴിയിൽ പതിഞ്ഞു. നാവുമെല്ലെ ചുഴിയുടെ ആളമളന്നതും അവളുടെ അടിവയറ്റിൽ 1000 ബട്ടർഫ്ലൈസ് ചിറകടിച്ചുയർന്നു. ബെല്ലിയറിങ് നൽകിയ വേദനയുടെ അംശം പോലും ഇപ്പോൾ തന്നിൽ അവശേഷിക്കുന്നില്ല എന്നത് അവളെ അത്ഭുതപ്പെടുത്തി. ദേവേട്ടൻ്റെ സ്നേഹം, അവൻ്റെ പ്രണയം, അവൻ്റെ ചുണ്ടുകൾ തീർത്ത അനുഭൂതി, അതാണ് തന്നിലെ വേദന മാറ്റിയത് എന്നവൾ ഓർത്തു. നച്ചൂട്ടാ, പൂത്തുലഞ്ഞു കിടക്കുന്ന അവളെ നോക്കിയതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവളുടെ കവിളുകൾ ചുവന്നു. തുടുത്തു രക്തം തൊട്ടെടുക്കാൻ പാകത്തിലായിരുന്നു. അവളുടെ കവിളുകൾ ചുവന്നു തുടുത്ത് രക്തം തൊട്ടെടുക്കാൻ പാകത്തിലായിരുന്നു. നച്ചൂട്ടാ, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കണ്ടിട്ട് എനിക്ക് മറഞ്ഞിരിക്കുന്നവയെല്ലാം ഇതുപോലെ കാണാനും ഉമ്മകൾ കൊണ്ട് പൊതിയാനും കൊതി തോന്നുന്നു. അവൻ്റെ ശബ്ദത്തിലെ വിറയൽ അവൾ തിരിച്ചറിഞ്ഞു. അവൻ മെല്ലെ കൈകൾ ഉയർത്തി. അവളുടെ വെളുത്ത വയറിൽ സ്വർണ്ണ ചെയിൻ മെല്ലെ മുട്ടിച്ചു. അതിൻ്റെ തണുപ്പും അവൻ്റെ കൈയുടെ ചൂടും അവളെ അടിമുടി വിറപ്പിച്ചു കളഞ്ഞു. ദേവേട്ടാ, അവൻ്റെ കൈ അരയെ ചുറ്റി. ചെയിൻ ചുറ്റിയെടുത്തതും അവൾ മെല്ലെ ചെരിഞ്ഞു കിടന്ന് കിതച്ചു. സൈഡ് ഭാഗം കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് തുടിച്ചു. ആവേശത്തോടെ അവൻ അവിടെ മെല്ലെ കടിച്ചു നുണഞ്ഞെടുത്തു. ദേവേട്ടാ, പിടച്ചിലോടെയുള്ള അവളുടെ വിളി അതവനെ കൂടുതൽ ആവേശത്തിലാക്കി. ചെയിനിൻ്റെ കൊളുത്ത് അവൻ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പല്ലുകൾ കൊണ്ട് അടുപ്പിച്ചു. അവളുടെ കൈകൾ ബെഡ്ഷീറ്റിനെ ചുരുട്ടി മുറുക്കി. അരയിൽ സ്വർണ്ണ നാഗത്തെപ്പോൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ചെയിൻ. കണ്ണുകളിൽ പ്രണയം നിറച്ചവൻ നോക്കി നിന്നു. അതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവളെ മെല്ലെ തിരിച്ചു. അവൾ തിരിയുന്നതിനൊപ്പം ചലിക്കുന്ന ചെയിൻ അവൻ്റെ സിരകളിൽ ചൂട് പടർന്നു. അവൾ നേരെയായതും ചുഴിക്ക് ചുറ്റും പറ്റിച്ചേർന്ന് കിടക്കുന്ന ചെയിൻ അവൻ്റെ കണ്ണുകളിൽ കാമം നിറച്ചു. അവൻ്റെ കൈകൾ അവയെ ചേർത്ത് അരയിൽ തഴുകി തുടങ്ങി. ഒപ്പം അവൻ്റെ ചുണ്ടുകൾ ഇടതടവില്ലാതെ പതിച്ചു തുടങ്ങി. അവളുടെ കുറുകലുകൾ അവനെ വികാരത്തിലെത്തിച്ചു. മെല്ലെ അവളെ വേദനിപ്പിക്കാതെ കടിച്ചും നുണഞ്ഞും അവൻ തൻ്റെ പ്രണയമുദ്ര അവളിൽ പതിപ്പിച്ചു. അവൻ്റെ ചുണ്ടുകൾ പതിച്ചിടം ചുവന്നു കയറി. അവൻ്റെ പ്രണയത്തിൻ്റെ ശേഷിപ്പ്. അവൻ്റെ ചുണ്ടുകൾ അവിടവും മതിയാകാതെ കാലിലേക്ക് ലക്ഷ്യം വെച്ചു. അതിനിടയിലെ ഭാഗം അവൻ മനഃപൂർവ്വം സ്കിപ്പ് ചെയ്തു. അവനറിയാം, അത് കാണേണ്ട,
സ്പർശിക്കേണ്ട സമയം ആയിട്ടില്ലെന്ന്. അവൻ്റെ കൈകൾ കാലിനെ തലോടി. വെളുത്തു മെലിഞ്ഞ മനോഹരമായ കാലുകളാണവൾക്ക്. അവളുടെ കാലുകളും നഖങ്ങളും വളരെ മനോഹരമാണ്. നഖങ്ങൾ വൃത്തിയിൽ വെട്ടി ക്യൂടെക്സ് പുരട്ടിയിട്ടുണ്ട്. അത് കണ്ടതും അവൻ കൊതിയോടെ ആ വിരലുകൾ നുണഞ്ഞെടുത്തു. കിടുങ്ങിപ്പോയവൾ, ദേവേട്ടാ, എന്താടാ? ദേവേട്ടാ, അത് വേണ്ട. കണ്ണിൽ ഒരു തരം മരവിപ്പോടെ അവൾ പറഞ്ഞു. അതെന്താ? എൻ്റെ നച്ചുവിൻ്റെ ഓരോ അണുവും എനിക്ക് പ്രിയപ്പെട്ടതാണ്. അതെല്ലാം എനിക്ക് രുചിച്ചറിയാൻ കൊതിയുള്ളവയാണ്. എനിക്കത്രമേൽ പ്രിയപ്പെട്ടവളാണ് നീ. പറഞ്ഞുകൊണ്ട് അവൻ നുണഞ്ഞതും അവളുടെ ഉടൽ വിറച്ചു. അവൻ്റെ ചുണ്ടുകൾ അവിടം മുതൽ ഉമ്മ വെച്ച് മേലേക്ക് ചലിച്ചു തുടങ്ങി. പകുതിയിലെത്തി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നച്ചൂട്ടാ, എനിക്ക് പറ്റുന്നില്ല കുഞ്ഞാ. പൂർണ്ണമായും അറിയാൻ ഞാൻ വല്ലാതെ കൊതിക്കുന്നു. ഞാനും, അവളുടെ ഉള്ളു പറഞ്ഞു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർന്നു. അവൾ അവൻ്റെ കഴുത്തിൽ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. അവൻ അവളുമായി ഉയർന്നു. അവളുമായി നിന്നവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവളുടെ മൂക്കിൻ തുമ്പിൽ മെല്ലെ നുണഞ്ഞു. പുറത്ത് സന്ധ്യ മയങ്ങുന്നു. ദേവേട്ടാ, നമുക്ക് കടൽക്കരയിലേക്ക് പോകാം. ദേവേട്ടൻ്റെ കൈയും പിടിച്ച് നനുത്ത മണ്ണിൽ കുറേ ദൂരം നടക്കണം എനിക്ക്. ദേവേട്ടൻ്റെ തോളിൽ തലചായ്ച്ചിരുന്ന് സൂര്യൻ കടലിൻ്റെ അടിത്തട്ടിലേക്ക് താഴുന്നത് എനിക്ക് കാണണം. കടൽ സന്ധ്യയുടെ മനോഹാരിത ദേവേട്ടൻ്റെ ഒപ്പമിരുന്ന് എനിക്ക് കാണണം. അവൻ്റെ കാതിൽ ചുണ്ടുകൾ അമർത്തി അവൾ പറഞ്ഞു. അവനവളെ കെട്ടിപ്പിടിച്ചു. പോകാം നച്ചു, ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ. അവൻ അവളുടെ കാതിനെ നുണഞ്ഞു. ഇക്കിളിയോടെ അവൾ ചിരിച്ചു. അവൻ്റെ കൈകൾ അരയിൽ തഴുകി. നച്ചൂട്ടാ, എനിക്ക് ആഗ്രഹം തോന്നുമ്പോഴെല്ലാം ഇവിടം എനിക്ക് കാണണം. ദേവേട്ടാ, ചിണുങ്ങിക്കൊണ്ടവൾ അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. സന്ധ്യ മയങ്ങിത്തുടങ്ങി. ദേവനും നച്ചുവും കൈകൾ കോർത്തുപിടിച്ച് കടൽക്കരയിലൂടെ നടക്കുകയാണ്. അവൾ അവൻ്റെ തോളിലേക്ക് മെല്ലെ തല ചായ്ച്ചു. ദേവേട്ടാ, എന്ത് ഭംഗിയല്ലേ? എനിക്ക് ഇതിനേക്കാൾ ഭംഗി തോന്നിയത് മറ്റൊരിടം കണ്ടപ്പോഴാ കുഞ്ഞാ. ദേവേട്ടാ, അല്ല, ഇതുവരെ കണ്ടതിൽ ഏറ്റവും ഭംഗിയുള്ളത്. ഇനി കാണാത്തവയും കൂടി കണ്ടു കഴിയുമ്പോൾ അഭിപ്രായം മാറ്റേണ്ട വരുമോ എന്നറിയില്ല കേട്ടോ. കുസൃതിയും കുറുമ്പും നിറഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞതും ദേവേട്ടാ എന്നും വിളിച്ച് അവൾ അവനെ പിച്ചാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് അവളുടെ കൈവിട്ട് മുന്നിലേക്കോടി. ദേവേട്ടാ, അവൾ അവന് പിന്നാലെ പാഞ്ഞു. കുറച്ചു ദൂരം ഓടി അവൻ തിരിഞ്ഞു നിന്ന് അവളുടെ ഓടിയുള്ള വരവ് നോക്കി. അവൾ അടുത്തെത്തിയതും അവൻ അവളെ കൈകളിൽ പൊക്കിയെടുത്ത് വട്ടം കറക്കി. അവൾ അവൻ്റെ ഷോൾഡറിൽ കൈയമർത്തി. ചിരിയോട് അവൻ്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. അവൻ്റെ ചുണ്ടിൽ അപ്പോൾ വിരിഞ്ഞ മനോഹരമായ ചിരി അവളുടെ ഹൃദയം നിറച്ചു. അവൻ അവളെ താഴെ നിർത്തിയതും ഒരു തിര വന്ന് അവരെ പുൽകി തിരികെ പോയി. ദേവേട്ടാ, കടലിലിറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ ഓടിക്കഴിഞ്ഞു. നച്ചു, വേണ്ട, അത് സേഫല്ല, നിന്നേ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചതും അടുത്ത തിര വന്നതും ഒന്നിച്ചാണ്. തിര തിരികെ പോയത് അവരുടെ കാലടിയിലെ മണ്ണും കൊണ്ടായതും ഇരുവരും നില തെറ്റി വീണു. അഗ്നി വീണ ഉടൻ കൈ നിവർത്തി അവളെ തൻ്റെ നെഞ്ചിലേക്ക് ഒതുക്കി. നച്ചു ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ സേഫായി ലാൻഡ് ചെയ്തു. അവളുടെ പൊട്ടിച്ചിരിയിൽ ഇരുവരെയും കൂടുതൽ തമ്മിൽ അടുപ്പിക്കാനെന്നോണം തിര പാഞ്ഞെത്തി. അവരെ നനച്ചുകൊണ്ട് തിര സന്തോഷം പ്രകടിപ്പിച്ചു. ദേവേട്ടാ, അവൾ അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി വച്ചു. നനഞ്ഞ ശരീരങ്ങൾ വിറച്ചു തുടങ്ങി. അവളുടെ ചൂടിൽ അവൻ കൈകൾ വിടർത്തി അവളെ നെഞ്ചിൽ വഹിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് അവൻ അങ്ങനെ കിടന്നു. അതിനിടയ്ക്ക് പലതവണ തിര വന്നവരെ പുൽകി തിരികെ പോയി. മെല്ലെ മിഴികൾ ഉയർത്തി നോക്കിയ അവളുടെ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. മുകളിലെ ബട്ടൺ ഇടാത്തത് കൊണ്ട് തന്നെ പുറത്തേക്ക് കാണുന്ന
അവൻ്റെ നെഞ്ചിലേക്ക് ഒരൽപ്പം നനഞ്ഞ മണ്ണ് കൈകളിൽ കോരി അവൾ വിതറി. അവൻ പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. അവൾ ചിരിയോടെ എണീറ്റോടാൻ തുടങ്ങി. എടി കള്ളി! അവൻ അവളുമായി മറിഞ്ഞു. അവളെ അടിയിലാക്കി അവൻ ഉയർന്നു നിന്ന് അവളുടെ കുസൃതി നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി. സ്ലീവ്ലെസ് ഡ്രസ്സായിരുന്നു അവളുടേത്. കഴുത്തിനിറക്കമുള്ളതുകൊണ്ട് തന്നെ മൃദുലതയുടെ വെളുത്ത ഭാഗം അവന് മുന്നിൽ തെളിഞ്ഞു നിന്നു. കണ്ണിൽ കുറുമ്പ് നിറച്ചുകൊണ്ട് അവനവളുടെ വെളുത്ത ഭാഗത്തിൽ അമർത്തി ഉമ്മ വച്ചു. അവൾ അവനെ ഇറുകെ പിടിച്ചുപോയി. നനഞ്ഞ ശരീരത്തിൽ അവൻ്റെ ചുണ്ടിൻ്റെ ചൂട് അവളെ മറ്റേതോ ലോകത്തേക്കെത്തിച്ചു. അവൻ്റെ ചുണ്ടുകൾ ഡ്രസ്സിന് മുകളിലൂടെ പഞ്ഞിക്കെട്ടിൽ അമർന്നു. അവരെ നനയിക്കാനായി കുസൃതിയോടെ ഓടിയെത്തിയ തിര നാണത്തോടെ തിരികെ പോയി. തെളിഞ്ഞു കാണുന്ന മുട്ടിനെ ചുണ്ടുകൾ കൊണ്ട് ഒന്ന് അമർത്തി പിടിച്ചു വിട്ടവൻ. അവൾ വിറയലോടെ അവനിൽ നിന്നും ഓടി ഒളിക്കാൻ ഒരു പാഴ്ശ്രമം നടത്തി. എവിടെ, തൻ്റെ വിറയലിനെ പോലും സ്വന്തമാക്കി വച്ചിരിക്കുകയാണവൻ. അവൾ കണ്ണുകൾ മെല്ലെ അടച്ച് അവനെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ ഇടവഴിയെ സഞ്ചരിച്ചു. ഇടതടവില്ലാതെ ഉമ്മകൾ കൊണ്ട് മൂടി അവളെ തന്നിലേക്ക് അണച്ചു പിടിച്ചു. അടുത്ത തിരയുടെ മൂളൽ കാതിൽ പതിഞ്ഞതും അവൻ അവൾക്ക് തണലായി നിലകൊണ്ടു. തിരയിൽ നിന്നും അവളെ മറച്ചു പിടിച്ചു. ആ തക്കം നോക്കി അവൾ ഉരുണ്ടുമാറി ഓടിക്കഴിഞ്ഞു. നച്ചൂട്ടാ! പിന്നാലെ പ്രണയത്തോടെ ഉറക്ക വിളിച്ചുകൊണ്ട് അവൻ ഓടിച്ചെന്ന് അവളെ അരയിൽ പിടിച്ച് എടുത്തുയർത്തി. അവൾ നിറഞ്ഞ ചിരിയോടെ 2 കൈയും വിടർത്തി പിടിച്ചു. അവൻ അവളുമായി വട്ടം കറങ്ങി. അവളുടെ നനഞ്ഞ നെഞ്ച് അവൻ്റെ മുഖത്ത് സ്പർശിച്ചു. അതോടെ അവൻ അവളുടെ തൊണ്ടക്കുഴിയിൽ അമർത്തി ഉമ്മ വെച്ചു. അവളുടെ നാണത്തോടെയുള്ള ചിരി ഉയർന്നു കേട്ടു. നിമിഷങ്ങളോളം കടലിൽ നനഞ്ഞു പ്രണയിച്ചവർ തളർന്നു തുടങ്ങി. സൂര്യൻ കടലിൻ്റെ അടിത്തട്ടിലേക്ക് മറയുന്നത് കാണാൻ അവൻ അവളുമായി കരയിലേക്ക് നടന്നു. നനുത്ത മണലിൽ അവൻ ഇരുന്നു കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവനെ ബാക്കിലേക്ക് തള്ളിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലായി മുഖം അമർത്തി കിടന്നു. നിമിഷങ്ങൾ കഴിഞ്ഞതും സൂര്യൻ കടലിനോട് ചേരുന്നത് കണ്ണുകളിൽ അതേ പ്രഭ നിറച്ച് അവൾ നോക്കിക്കിടന്നു. അപ്പോഴും തൻ്റെ പ്രാണൻ്റെ ഹൃദയതാളം അവൾ അറിയുന്നുണ്ട്. ദേവേട്ടാ, ശരിക്കും പറഞ്ഞ സൂര്യൻ്റെ പ്രണയം ഈ കടലിനോടാണല്ലേ? അതേ നച്ചു. ഉദയവും അസ്തമയവും കടലിലാണ്. അതുപോലെ എൻ്റെ ഉദയവും നീയാണ്, അസ്തമയവും നീയാണ് നച്ചു. നീയില്ലാതെ ഈ അഗ്നിദേവ് റായ്ചന്ദ് പൂർണ്ണനാകില്ല കുഞ്ഞാ. അവനത് പറയുമ്പോൾ അവളുടെ ചുണ്ട് പ്രണയത്തോടെ അവൻ്റെ ചുണ്ടിനെ പൊതിഞ്ഞു. വില്ലയിലേക്ക് നനഞ്ഞു കുതിർന്നു വരുന്ന അവരെ നോക്കി മീര കണ്ണുകൾ ചുരുക്കി. അമ്മേ, ദേ അവരെത്തി. അവൾ ഓരിയിട്ടതും നച്ചു ഓടിച്ചെന്ന് അവളുടെ വായ പൊത്തി. എൻ്റെ കുരുട്ടെ, ഇങ്ങനെ ഊരിയിടാതെ. അമ്മയ്ക്ക് കാണാൻ പറ്റുന്ന കോലത്തിലല്ല ഞങ്ങളെന്ന് കണ്ടല്ലോ നീ, പിന്നെന്തിനാ? അവൾ ദയനീയമായി ചോദിച്ചു. എന്നെ എന്താ കൂട്ടാത്തത്? അവൾ മുഖം വീർപ്പിച്ചു. അതിപ്പോ ഞാനും ദേവേട്ടനും വെറുതെ ഒന്ന് ചുറ്റാനിറങ്ങിയതാ. ഉവ്വ്, മനസ്സിലായി. അതേ, ഞാനും മോളിലുണ്ടായിരുന്നു, കണ്ടു ചുറ്റലൊക്കെ. ഹേ? നച്ചുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ ഞെട്ടലോട് അഗ്നിയെ നോക്കി. അവൻ ചുമ്മാതാ എന്ന് കണ്ണിറുക്കി. മോളെ, നീ എത്തിയോ? അമ്മയുടെ ശബ്ദം കേട്ടതും കിളിക്കുഞ്ഞിനെ റാഞ്ചുന്ന ലാഘവത്തോടെ അഗ്നി അവളെ റാഞ്ചി പാഞ്ഞു കഴിഞ്ഞു. ഹേ? വായും പൊളിച്ച് നിന്നുപോയി മീര. അഗ്നിയേട്ടനാള് കൊള്ളാലോ. എവിടെ മോളെ നച്ചു? അവൾ ആക്ഷൻ കാണിച്ച് തിരിച്ചു നടന്നു. റൂമിലെത്തി അഗ്നിയെ നോക്കി അവൾ ചിരിച്ചു. ആ കുരുട്ട് വെറുതെ പറഞ്ഞതല്ലേ? ഞാനങ്ങ് ഭയന്നുപോയി. എന്തിന്? അത് പിന്നെ അവൾ കുഞ്ഞല്ലേ. അത് നിങ്ങളെക്കാൾ അറിവാ അവൾക്ക്. അത് ശരിയാ, അതെനിക്കും തോന്നിയിട്ടുണ്ട്. അവൻ അവളെ നോക്കി നിന്നു. എന്താ ദേവേട്ടാ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ മുടിയിൽ നിന്നും വെള്ളം ഇറ്റു വീഴുന്നു. അവൻ മെല്ലെ അവളുടെ അടുത്തേക്ക് ചുവടുകൾ വച്ചു. അവളുടെ കണ്ണുകളിൽ പിടപ്പ്.
അവൻ അവളുടെ മുഖത്തേക്ക് വിരലോടിച്ചു. മുഖത്തേക്ക് വീണുകിടന്ന നനഞ്ഞ മുടിയിഴ വിരലുകൾ കൊണ്ട് മാടി ഒതുക്കി ചെവിക്ക് പിന്നിലേക്ക് നീക്കി. നച്ചൂട്ടാ, ഇങ്ങനെ നിന്നാ എൻ്റെ കുഞ്ഞന് പനി പിടിക്കും. ഞാൻ കുളിപ്പിച്ച് തരട്ടെ? അവൻ സ്വകാര്യം പോലെ അവളുടെ കാതിൽ ചോദിച്ചു. അവൾ പിടച്ചിലോട് അവനെ നോക്കി. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ മടിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ ചുണ്ടിൽ കുസൃതി നിറഞ്ഞു. അവളെ ബാത്റൂമിൽ നിർത്തിക്കൊണ്ട് അവൻ അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. കൈ എത്തിച്ച് ഷവർ ഓണാക്കി. അവരെ നനച്ചുകൊണ്ട് വെള്ളം ഒഴുകിയിറങ്ങി. ദേവേട്ടാ, അവൾ പെട്ടെന്നവനെ ഇറുക കെട്ടിപ്പിടിച്ചു. അവൻ്റെ കൈകൾ ഡ്രസ്സിൽ മുറുകി. നച്ചൂട്ടാ, ഇത് വേണ്ട, മാറ്റട്ടെ? അവൻ്റെ സ്വരം കാതിൽ പൊള്ളിച്ചു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു. ഒപ്പം തലയ്ക്ക് മുകളിലൂടെ ഊരിമാറ്റി. അവളുടെ വിറയലറിയാനെന്നോണം അവൻ അവളുടെ പിന്നിലേക്ക് ചേർന്നു. അവൾ കൈകൾ പിണച്ചുകൊണ്ട് മുന്നിലേക്ക് നീങ്ങി. നച്ചൂട്ടാ. അവൻ്റെ ചുണ്ടുകൾ അവളുടെ പിന്നിലലഞ്ഞു. അവൾ ഗ്ലാസ്സിലേക്ക് പറ്റിച്ചേർന്നു. ഇരുവരെയും നനച്ചുകൊണ്ട് ഷവർ പെയ്തുകൊണ്ടിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ അരയിൽ ഒഴുകി. അവളുടെ നനഞ്ഞ ഷോൾഡറിൽ അവൻ മുഖം ചേർത്ത് കടിച്ചു നുണഞ്ഞു. അവളുടെ കഴുത്തിൽ തെളിഞ്ഞ കർണഞരമ്പ് പിടയ്ക്കുന്നത് കണ്ടതും അവൻ അവിടേക്ക് മുഖം പൂഴ്ത്തി. അവൾ പിടച്ചിലോടെ ഒന്നുകൂടി അമർന്നു നിന്നു. അവൻ പിന്നിൽ നിന്നുകൊണ്ട് കഴുത്തിൽ ഉമ്മ വെച്ച് ഹുക്ക് വിടർത്തി. അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. സ്ട്രാപ്പിൽ ഒളിച്ചിരുന്ന ഒരു കുഞ്ഞൻ മറുക് അവൻ്റെ മുന്നിൽ വെളിപ്പെട്ടു. അവൻ അതിലൂടെ വിരലോടിച്ചു. കുഞ്ഞാ, ദേ ഇവിടെ. അറിയാൻ ദേവേട്ടാ. എന്ത് രസാ കുഞ്ഞാ, ഒരു പൊട്ട് പോലെ. അവൻ്റെ ചുണ്ടുകൾ അതിനെ പൊതിഞ്ഞു കഴിഞ്ഞു. അവളിൽ നിന്നൊരു പ്രത്യേക ശബ്ദം പുറത്തേക്ക് വന്നു. അവൻ്റെ ചുണ്ടുകൾ പുറമേനി മുഴുവൻ അലഞ്ഞു നടന്നു. പെട്ടെന്ന് ഒരു ഇടിവെട്ടി. പേടിയോടെ അവൾ പെട്ടെന്ന് തിരിഞ്ഞവനെ ഇറുക പുണർന്നു. അങ്ങനെ ഒരു സ്പർശം അവനിൽ വിറയൽ പടർത്തി. മറയൊന്നും കൂടാതെ ആദ്യമായി അവൻ്റെ വിരിഞ്ഞ നെഞ്ചിൽ അമരുന്ന മൃദുസ്പർശം. അവൻ കണ്ണുകൾ അടച്ചു പിടിച്ചു. നച്ചു, എല്ലാ അർത്ഥത്തിലും നമ്മളൊന്നിക്കാൻ സമയമായി. പ്രകൃതി പോലും നമുക്കതിന് അവസരം ഒരുക്കി കഴിഞ്ഞു. അവൻ അത് പറയുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിടർന്നു പ്രണയത്തോടെ.